പറയാൻ പോകുന്ന ഒരു പ്രതികാരത്തിന്റെ കഥയാണ്. ഒരിക്കൽ തോൽവിയിൽ നിശബ്ദനായി തലകുനിച്ചിറങ്ങി പോകേണ്ടി വന്ന ഒരാളുടെ പ്രതികാരത്തിന്റെ കഥ. തലകുനിഞ്ഞുപോയ നിമിഷം നെഞ്ചിൽ കുറിച്ചിട്ട് അതേ നാണയത്തിൽ മറുപടി നൽകാൻ കാത്തിരുന്ന ഒരു ഇന്ത്യൻ ക്യാപ്റ്റന്റെ കഥ. ക്രിക്കറ്റിന്റെ മെക്കയിൽ സൗരവ് ഗാംഗുലി പക വീട്ടാൻ ഇറങ്ങിയ കഥ. ആ കഥ തുടങ്ങുന്നത് 2002 ഫെബ്രുവരി 3 മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയുടെ ഫൈനൽ നടക്കുന്നു. പരമ്പര സ്വന്തമാക്കാൻ ഇന്ത്യക്ക് അന്ന് ജയം അനിവാര്യമാണ്. 50th ഓവർ എറിയാൻ ആൻഡ്രൂ ഫ്ലിൻ്റ് ഓഫ് പന്തെടുക്കുമ്പോൾ ജയിക്കാൻ വേണ്ടത് 11 റൺസ്. ക്രീസിൽ കുംബ്ലയും ബദാനി, ബൗണ്ടറി ലൈനിന് പുറത്ത് ക്രീസിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അയാൾ ഗാംഗുലി ഇരുന്നു. 4th പന്തിൽ റണ്ണിനോടിയ കുംബ്ലെ ക്രീസിൽ എത്തുന്നതിന് മുന്നേ ഫ്ലിൻ്റ് ഓഫ് വിക്കറ്റ് തെറിപ്പിച്ചു. തൊട്ടടുത്ത ബോളിൽ അവസാന ബാറ്റ്സ്മാനായി ഇറങ്ങിയ ജവഗൽ ശ്രീനാഥ് ഫ്ലിൻ്റ് ഓഫിൻ്റെ യോർക്കറിൽ പുറത്തായതോടെ ഇന്ത്യയുടെ തോൽവി പൂർത്തിയായി. ഫ്ലിൻ്റ് ഓഫ് ജേഴ്സി ഒരു ഗ്രൗണ്ടിൽ വലം വെച്ച് ആഹ്ലാദിച്ചു. ഇന്ത്യയുടെ ജയം കൊതിച്ചെത്തിയ കാണികൾ മുഴുവൻ തലതാഴ്ത്തി. ക്യാമറ കണ്ണുകൾ തിരഞ്ഞു പോകുമ്പോൾ ബൗണ്ടറി ലൈൻ അടുത്തിരുന്ന ഇന്ത്യൻ ക്യാപ്റ്റൻ തലകുനിച്ച് നിശബ്ദനായി ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. ഫ്ലിൻ്റ് ഓഫിൻ്റെ ആ ആഹ്ലാദം അതിരുവിട്ടെന്ന് ഗാംഗുലിയുടെ ശരീരഭാഷയിൽ വ്യക്തമായിരുന്നു. പരിഹാസ്യനായി തിരിഞ്ഞു നടന്ന അയാൾ ആ നിമിഷം നെഞ്ചിൽ കുറിച്ചിട്ടു. പകരം വിട്ടാതെ താനിനി എങ്ങനെ ഉറങ്ങുമെന്ന് അയാൾക്ക് തോന്നിയിരിക്കും. ദിവസങ്ങൾ പതുക്കെങ്കിലും കടന്നുപോയി. 6 മാസങ്ങൾ പിന്നിട്ടു. 2002 ജൂലൈ 13 കലണ്ടറിൽ ആ ദിനം സ്വാഭാവികമായി വന്നു ചേർന്നതാവാം. പക്ഷേ ഗാംഗുലിക്ക് അത് അങ്ങനെയായിരുന്നില്ല. ആ ദിവസത്തിലേക്ക് എത്താൻ അയാളൊരു യുഗം തന്നെ താണ്ടിയിട്ടുണ്ട്. ആ ദിവസത്തിൽ ക്രിക്കറ്റിൻ്റെ മെക്കയിൽ ലോഡ്സിൽ ഇന്ത്യൻ ടീം ഫ്ലിൻ്റ് ഓഫിൻ്റെ ഇംഗ്ലണ്ടിനെ മറ്റൊരു ഫൈനൽ നേരിടുകയാണ്. നാറ്റ്വെസ്റ്റ് സീരീസിൻ്റെ ഫൈനൽ. ടോസ് നേടിയ ഇംഗ്ലണ്ട് ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. ട്രെസ്കോത്തിക്കിൻ്റെയും നാസർ ഹുസൈൻ്റെയും സെഞ്ചറികളുടെ ബലത്തിൽ ഇംഗ്ലണ്ട് അടിച്ചെടുത്തത് 50 ഓവറിൽ 326. 300 മുകളിലുള്ള ഏത് സ്കോറും ചേസ് ചെയ്തെടുക്കൽ അത്രമേൽ പാടുള്ളൊരു കാലത്ത് വീണ്ടും ഒരു പരാജയത്തിലേക്കാണോ ഇന്ത്യ ചെന്ന് വീഴാൻ പോകുന്നതെന്ന് ആരാധകരൊക്കെയും ആശങ്കപ്പെട്ടു നിന്നു. അന്ന് ഇംഗ്ലണ്ടിൻ്റെ ബാറ്റിംഗ് കഴിഞ്ഞ് ഇന്ത്യൻ ടീം പവലിയനിലേക്ക് തിരിച്ചു കയറുമ്പോൾ ക്യാപ്റ്റൻ ഗാംഗുലിയുടെ മുഖത്ത് നിരാശ കനം വെച്ചിരുന്നു. ഈ ഫൈനലിലും തോറ്റു കഴിഞ്ഞാൽ അത് ഓർക്കാൻ തന്നെ അയാൾ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കളി തീരുന്നതും തോൽക്കുന്നതും നമ്മൾ വീഴുമ്പോഴായിരിക്കുമെന്ന് അയാൾ സഹതാരങ്ങളെ ഓർമ്മിപ്പിച്ചു. 50 ഓവറുകൾ നമുക്ക് മുന്നിലുണ്ട്, നമുക്ക് മുന്നോട്ട് പോകാം, ഗാംഗുലി ഡ്രസ്സിംഗ് റൂമിൽ പറഞ്ഞു. ആക്രമിച്ച് കളിക്കുമ്പോഴും വിക്കറ്റ് പോകരുതെന്ന് ഉറപ്പാക്കണമെന്നായിരുന്നു ഗാംഗുലിയുടെ പ്ലാൻ. എന്നാൽ ചേസ് ചെയ്യാനുള്ള റിതം കിട്ടുവാനായി ആദ്യത്തെ 15 ഓവറിൽ തന്നെ 100 റൺസ് തികയ്ക്കുകയും വേണം. തൻ്റെ പ്ലാൻ പറഞ്ഞ് തീർത്ത് പാഡണിഞ്ഞ് അയാൾ ലോഡ്സിലേക്ക് എറിഞ്ഞു. അയാൾക്കൊപ്പം വീരേന്ദർ സെവാഗും. ആദ്യ ഓവറിലെ 4th പന്തിൽ ബൗണ്ടറി നേടിക്കൊണ്ട് സെവാഗ് ആരംഭിച്ചു. എന്നാൽ സെവാഗിനേക്കാൾ അന്ന് അഗ്രസീവ് ആയിരുന്നത് ഗാംഗുലി തന്നെയായിരുന്നു. കാരണം അയാൾക്ക് ആ മത്സരം ഒരു യുദ്ധം പോലെയായിരുന്നു. ഇംഗ്ലണ്ട് ബോളർമാർക്കൊരു അവസരം പോലും കൊടുക്കാതെ ഓഫ് സൈഡിലൂടെ ദാദ പന്ത് ബൗണ്ടറി ലൈനിലേക്ക് അപ്പുറത്ത് പായിച്ചുകൊണ്ടേയിരുന്നു. 12th ഓവറിൽ ഫ്ലിൻ്റ് ഓഫിനെ ബൗണ്ടറിക്ക് പായിച്ചുകൊണ്ടാണ് ഗാംഗുലി 35 പന്തിൽ ഹാഫ് സെഞ്ചുറി തികച്ചത്. അധികം ആഘോഷങ്ങളില്ലാതെ ഗാംഗുലി ബാറ്റ് ഉയർത്തി. ആഘോഷിക്കാനുള്ള സമയമായില്ലെന്നും ഇനിയും ഏറെ പോകാനുണ്ടെന്നും അയാളുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. വിക്കറ്റ് വീഴാതിരിക്കാൻ നോക്കി കളിക്കണമെന്ന് പറഞ്ഞ അതേ ഗാംഗുലി മറുവശത്ത് ബോളർമാരെ തല്ലി തകർക്കുന്നത് കണ്ട സെവാഗ് ആദ്യമൊന്ന് അമ്പരുന്നെങ്കിലും പിന്നീട് ക്യാപ്റ്റൻ്റെ വഴിയെ സഞ്ചരിച്ചു. ഇറാനിയുടെ 1 ഓവറിൽ 4 ഫോറുകളാണ് സെവാഗ് അടിച്ചത്. 14th ഓവറിൽ ഫ്ലിൻ്റ് ഓഫിനെ ഫോറടിച്ച് ഓഫ് സൈഡിൻ്റെ ദൈവം ഇന്ത്യൻ സ്കോർ ബോർഡിൽ 100 കുറിച്ചു. 15th ഓവറിൽ ഇംഗ്ലണ്ട് ആഴ്ചത് സംഭവിച്ചു. അലക്സ് സ്റ്റുഡറിൻ്റെ പന്ത് സിക്സർ പായിക്കാനുള്ള ഗാംഗുലിയുടെ ശ്രമം പാഴായി. ഗാംഗുലി വിചാരിച്ചത്രയും പന്ത് കുത്തി ഉയർന്നില്ല. അത് ബാറ്റിനും പാഡിനും ഇടയിലൂടെ വിക്കറ്റിൽ പതിച്ചു. 43 പന്തിൽ 60 റൺസ് എടുത്ത് ഇന്ത്യയുടെ അമരക്കാരൻ സൗരവ് ഗാംഗുലി പുറത്തു. നിരാശയും ദേഷ്യവും എല്ലാം പുറത്ത് കാണിച്ചുകൊണ്ട് സ്വന്തം പിഴവിനെ പഴിച്ചുകൊണ്ട് ഗാംഗുലി ക്രീസ് വിട്ടു. ആദ്യ 15 ഓവറിൽ 100 റൺസ് അടിച്ചെടുക്കണമെന്ന പ്ലാൻ സക്സസ് ആയതൊന്നും അയാളിൽ ആശ്വസിക്കാനുള്ള വകയായിരുന്നു. ഗാംഗുലിയുടെ നഷ്ടം നിരാശയുടെ നിഴൽ വീഴ്ത്തിയ ഇന്ത്യൻ ക്യാമ്പിനെ കൂടുതൽ ഇരുട്ടിലാക്കിക്കൊണ്ട് തൊട്ടടുത്ത ഓവറിൽ സെവാഗും പുറത്ത്. സ്കോർ 114-2. ഓപ്പണർമാർ രണ്ടുപേരും തിരിച്ചു കയറി. ക്രീസിൽ ഇപ്പോൾ സച്ചിനും ദിനേശ് മോംഗിയും. പതിവ് പോലെ പ്രതീക്ഷകൾ സച്ചിനിൽ അർപ്പിച്ച് ആരാധകർ ആകാംക്ഷയോടെ ഇരുന്നു. സച്ചിൻ ഒരൊറ്റത് നിലയുറപ്പിച്ചെങ്കിലും 19th ഓവറിൽ മോംഗിയും 21th ഓവറിൽ രാഹുൽ ദ്രാവിഡും പിടിച്ചു നിൽക്കാനാകാതെ തിരിച്ചു തന്നു. 24th ഓവറിൽ ആഷ്ലി ഗൈൽസിൻ്റെ പന്ത് ഒരു സ്റ്റെപ്പ് പിന്നോട്ടാഞ്ഞ് കവറിലൂടെ കളിക്കാൻ ശ്രമിച്ച സച്ചിന് പിഴയ്ക്ക് കൂടി ചെയ്തതോടെ ഇന്ത്യൻ സ്വപ്നങ്ങൾ തകർന്നു. സെലിബ്രേഷൻ ഫോർ ഇംഗ്ലണ്ട്, ഡിസപ്പോയിൻമെൻറ്റ് ഫോർ ഇന്ത്യൻ ഫാൻസ് എന്നായിരുന്നു ആ സമയത്തെ കമൻട്രി. ഫൈനലിൽ ഇന്ത്യയുടെ മരണമാകാമെന്ന് അവർ വിധിച്ചു. 14th ഓവറിൽ വിക്കറ്റൊന്നും വീഴാതെ 100 റൺസ് തികച്ച ഇന്ത്യൻ ടീമിൻ്റെ സ്കോർ ബോർഡ് 24th ഓവറാകുമ്പോൾ 146 റൺസിന് 5 വിക്കറ്റ് എന്നായി.
കളി ജയിക്കാൻ ഇനിയും 26 ഓവറിൽ 180 റൺസിനാണ്. ഇന്ത്യയുടെ അംഗീകൃത ബാറ്റർമാരുടെ ലിസ്റ്റിൽ അവസാനത്തെ രണ്ട് പേരായിരുന്നു അപ്പോൾ ക്രീസിൽ, യുവരാജ് സിംഗും മുഹമ്മദ് കൈഫും. അവരെ കൊണ്ട് ഈ കളി ജയിക്കാനാകുമോ എന്ന് ഇന്ത്യക്കാർ ആരെങ്കിലും വിശ്വസിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ, അന്ന് സച്ചിൻ പവലിയനിലേക്ക് തിരിച്ചു നടക്കുമ്പോഴായിരുന്നു മുഹമ്മദ് കൈഫ് ക്രീസിലേക്ക് നടന്നു തുടങ്ങിയത്. പക്ഷേ ആ കളി കണ്ടിരുന്ന കൈഫിൻ്റെ വീട്ടുകാർ ടി വി ഓഫ് ചെയ്ത് സിനിമയ്ക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഒന്നാം വിക്കറ്റിൽ ദാദയും വീരവും കെട്ടിപ്പൊക്കിയ സ്കോർ ബോർഡ് അതേ വേഗതയിലല്ലെങ്കിലും ഇരുവരും ചേർന്ന് ചലിപ്പിച്ചു തുടങ്ങി. ഇംഗ്ലണ്ട് ബോളർമാർക്ക് പിടികൊടുക്കാതെ യുവരാജ് സിംഗ് ബൗണ്ടറികൾ സ്കോർ ചെയ്തു. മറുവശത്ത് കൈഫ് അച്ചടക്കത്തോടെ അനാവശ്യ തിടുക്കം കാട്ടാതെ ഇടവേളകളിൽ സ്കോർ ചെയ്തും സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്തും കളി മുന്നോട്ട് കൊണ്ടുപോയി. യുവരാജ് സിംഗ് അർദ്ധ സെഞ്ചുറി നേടുമ്പോൾ ഇന്ത്യയുടെ സ്കോർ ബോർഡ് 229ൽ എത്തിയിരുന്നു. 40th ഓവർ അടുത്തതോടെ യുവരാജും കൈഫും കളിയുടെ ട്രാക്ക് മാറ്റി. ഫ്ലിൻ്റ് ഓഫിൻ്റെ ഓരോ ഓവറിൽ 3 ഫോറുകൾ യുവരാജ് തുടർച്ചയായി നേടുമ്പോൾ ഫ്ലിൻ്റ് ഓഫിൻ്റെയും ഇംഗ്ലണ്ട് ടീമിൻ്റെയും ക്ഷമ നശിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയും ഒരു വിക്കറ്റ്, അതുമാത്രമായിരുന്നു അവരുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരുന്നത്. ക്രീസിൽ കടന്നാക്രമിക്കുന്നതിനേക്കാൾ വിക്കറ്റുകൾക്കിടയിൽ ഓടുന്നതിലായിരുന്നു കൈഫ് അന്ന് ശ്രദ്ധ കൊടുത്തത്. കൈഫ് അർദ്ധ സെഞ്ചുറി നേടുമ്പോൾ ഇന്ത്യയുടെ സ്കോർ ബോർഡ് 267 റൺസിലെത്തി. കളി ജയിക്കാൻ ഇനി വേണ്ടത് 51 പന്തിൽ 59 റൺസ്. എന്നാൽ തൊട്ടടുത്ത പന്ത് വീണ്ടും കളിയുടെ ഗതി മാറ്റി. കോളിംഗ്വുഡിൻ്റെ പന്ത് ലെഗ് സൈഡിലേക്ക് സ്വീപ്പ് ചെയ്യാൻ ശ്രമിച്ച യുവരാജിൻ്റെ ബാറ്റിന് മുകളിൽ തട്ടി പന്തുയർന്നു. ട്യൂഡർ അനായാസം പന്ത് കൈപ്പിടിയിലാക്കുമ്പോൾ യുവരാജിൻ്റെ സ്കോർ 69 റൺസും കൈഫുമായി ചേർന്ന് 121 റൺസിൻ്റെ പാർട്ണർഷിപ്പുമായിരുന്നു. നാസർ ഹുസൈൻ ഉടൻ തന്നെ ബോളർമാരെ തിരിച്ചു വിളിച്ചു. കളി വീണ്ടും കൈപ്പിടിയിലാക്കാനുള്ള അവസരം പാഴാക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. തന്ത്രങ്ങൾ പുനരാവിഷ്കരിക്കപ്പെട്ടു. പക്ഷേ യുവരാജ് വീണതോടെ കൈഫ് സമ്മർദ്ദത്തിലാകുമെന്ന് വിചാരിച്ചിരുന്ന ഇംഗ്ലണ്ട് തെറ്റി. അടുത്ത ഓവർ എറിയാനെത്തിയ ഇറാനിയുടെ പന്ത് സിക്സർ വായിച്ചു എന്നാണ് കൈഫ് പ്രതികരിച്ചത്. കൈവിട്ടുപോയ പ്രതീക്ഷകൾ ഇന്ത്യൻ മനസ്സുകളിലേക്ക് പിന്നെയും പാഞ്ഞെത്തി. ഈ കളി തങ്ങളുടെ ക്യാപ്റ്റന് വേണ്ടി നയിക്കുന്ന ഒരു യുദ്ധമാണെന്നും അതിൽ തോറ്റ് പിന്മാറാൻ ഇന്ത്യൻ ടീം തയ്യാറല്ലെന്നും ആരാധകർ മനസ്സിലാക്കിയിരുന്നു. യുവരാജിന് പകരമെത്തിയ ഹർഭജൻ സിംഗും സിക്സർ വായിക്കാൻ തുടങ്ങിയതോടെ ആരാധകർ ആർപ്പ് വിളിക്കാൻ തുടങ്ങി. 48th ഓവർ എറിയാൻ ഫ്ലിൻ്റ് ഓഫ് പന്തെടുക്കുമ്പോഴേക്കും ഇനി 18th പന്തിൽ വെറും 14 റൺസ് മാത്രം മതിയെന്ന നിലയിലേക്ക് സ്കോർ എത്തി. എന്നാൽ ലാസ്റ്റ് ഓവറുകൾ എപ്പോഴും അപ്രതീക്ഷിതമാണ്, പ്രത്യേകിച്ചും ചേസിംഗ് മാച്ചുകളിൽ. ഹർഭജനെ ക്ലീൻ ബൗൾഡാക്കിക്കൊണ്ട് ഫ്ലിൻ്റ് ഓഫ് തൻ്റെ ടീമിൻ്റെ കെട്ടുതുടങ്ങിയ പ്രതീക്ഷകൾ തെളിയിച്ചു. അതേ ഓവറിൽ അടുത്തതായി ക്രീസിലേക്ക് എത്തിയ കുംബ്ലെ കൂടി പുറത്താക്കിയതോടെ കളി വീണ്ടും ഇംഗ്ലണ്ടിൻ്റെയും ഫ്ലിൻ്റ് ഓഫിൻ്റെയും വഴിക്ക്. ഇന്ത്യയുടെ സ്കോർ ബോർഡ് 314 റൺസിന് 8. അടുത്ത ഓവർ സമ്മർദ്ദത്തിൻ്റെതായിരുന്നു, ചങ്കിടിപ്പിൻ്റെ ഓവർ. ആദ്യ 5 പന്തുകൾ ചീറിപ്പാഞ്ഞു വന്നെങ്കിലും വിക്കറ്റ് പോകാതെ സഹീർ ഖാനും കൈഫും ചേർന്ന് സിംഗിളുകൾ ഓടിയിരുന്നു. അവസാന ബോളിൽ ലോങ് ഓണിലേക്ക് ഒരു സിക്സർ കൂടി കൈഫ് ചേർത്തതോടെ പിന്നീട് ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടത് 6 പന്തിൽ 2 റൺസ് മാത്രം. അവസാന ഓവർ എറിയാൻ എത്തിയത് ഫ്ലിൻ്റ് ഓഫ്. ആദ്യ പന്തിൽ റൺസില്ല. രണ്ടാം ബോൾ ലെഗ് സൈഡിലേക്ക് സഹീർ ഖാൻ കളിക്കാൻ ശ്രമിച്ചെങ്കിലും പന്ത് വിക്കറ്റ് കീപ്പറുടെ കൈകളിലേക്ക്. ഫ്ലിൻ്റ് ഓഫും സഹതാരങ്ങളും വിക്കറ്റിനായി അപ്പീൽ ചെയ്തു. സഹീർ ഖാൻ പന്ത് തൻ്റെ ബാറ്റിൽ കൊണ്ടിട്ടില്ലെന്നും വൈഡാണെന്നും ആംഗ്യം കാട്ടി. എന്നാൽ അമ്പയർ സ്റ്റീവ് ബെഗ്നർ വിക്കറ്റിനായി അപ്പീൽ ചെയ്ത് ഇംഗ്ലണ്ടിന് വിക്കറ്റും നൽകിയില്ല, പന്ത് വൈഡാണെന്ന് പറഞ്ഞ് സഹീർ ഖാൻ വൈഡും നൽകി. ആ പന്ത് എന്തായിരുന്നെന്ന് സ്റ്റീവ് ബഗ്നർക്ക് മാത്രമാണ്. പവലിയനിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൾമുനയിലായിരുന്നു. ആരും അനങ്ങരുതെന്നുപോലും അവിടെ ചട്ടം കിട്ടിയിരുന്നു. ആത്മസംഘർഷം നിറഞ്ഞ ആ സമയത്ത് നഖം കടിച്ചിരിക്കുന്ന ഗാംഗുലിയുടെ ചിത്രം ആരാധക മനസ്സുകളിൽ ഇപ്പോഴും മായാതെ നിൽക്കുന്നുണ്ടാണ്. 2 റൺസ് മാത്രം മതിയായിരുന്നിട്ടും ഇന്ത്യൻ ക്യാമ്പ് അസ്വസ്ഥമായി. ഫ്ലിൻ്റ് ഓഫ് അടുത്ത പന്തെറിയാൻ ഓടിത്തുടങ്ങിയപ്പോഴേ കൈഫ് റൺസിനായി ഓട്ടത്തിന് തയ്യാറായിരുന്നു. ഫ്ലിൻ്റ് ഓഫ് യോർക്കറിനായിരുന്നു ശ്രമിച്ചത്, പക്ഷേ അത് ഫുൾ ടോസിലേക്ക് വഴുതി. സഹീർ ഖാൻ വലിയ ഷോട്ടൊന്നും കളിക്കാതെ സിംഗിൾ എടുക്കാനായി കളിച്ചു. പന്ത് നേരെ ഷോട്ട് കവറിന് അരികിൽ നിരത്തി നിർത്തിയിരുന്ന ഫീൽഡർമാർക്ക് അരികിലേക്ക് ചെന്നു. ഫ്ലിൻ്റ് ഓഫിൻ്റെ കയ്യിൽ നിന്ന് പന്ത് സ്വതന്ത്രമാകും മുമ്പേ ഓടിത്തുടങ്ങിയിരുന്ന കൈഫ് പ്രതിസന്ധിയിലായ നിമിഷം ഫീൽഡർ വിക്കറ്റിലേക്ക് വലിച്ചെറിഞ്ഞ പന്ത് വിക്കറ്റിലെത്തും മുന്നേ കൈഫ് മിന്നൽ വേഗത്തിൽ ക്രീസിലേക്ക് ചാടി. നെഞ്ചിടിപ്പോടെയാണ് അത് ആരാധകർ കണ്ടു തീർത്തത്. ഫീൽഡർ വലിച്ചെറിഞ്ഞ പന്ത് പിടിക്കാൻ മറുവശത്ത് ആരും ഉണ്ടായിരുന്നില്ല. പന്ത് വിക്കറ്റും കടന്ന് പാഞ്ഞുപോയി. അത് മുൻകൂട്ടി കണ്ട കൈഫ് വീണതിലും വേഗത്തിൽ ചാടി എഴുന്നേറ്റ് അടുത്ത റണ്ണിനായി തിരിച്ചോടി. അതെ, വിജയ റണ്ണിന്. കൈഫും സഹീറും ഓടിത്തുടങ്ങിയപ്പോഴേ ഫ്ലിൻ്റ് ഓഫ് തോൽവി മനസ്സിലാക്കി പിച്ചിൽ ഇരുന്നു പോയിട്ടുണ്ടായിരുന്നു. വിജയ റൺ ഇന്ത്യ നേടിക്കഴിഞ്ഞു. ആരാധകർ ആർത്തു വിളിച്ചു. ക്യാമറ കണ്ണുകൾ പവലിയനിലേക്ക് ഒഴുകി ചെല്ലുമ്പോൾ 6 മാസങ്ങൾക്ക് മുൻപ് വാങ്കഡയിൽ തലകുനിച്ച് നടന്നുപോയ ആ മനുഷ്യൻ, പരിഹാസ്യനായി തിരിച്ചു കിടന്ന ഇന്ത്യയുടെ ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലി ഒരു ഉന്മാദിയെപ്പോലെ തൻ്റെ ജേഴ്സി വലിച്ചൂരി വായുവിൽ കറക്കുന്നുണ്ടായിരുന്നു. കഴുത്തിൽ തൂക്കിയിട്ടിരുന്ന ദാദയുടെ ദൈവങ്ങളും ആ ആവേശത്തിൽ ജേഴ്സി പോലെ കറങ്ങി. അയാളുടെ മുഖത്ത് ചിരിയോ സന്തോഷമോ അല്ല പ്രകടമായത്, വന്യമായ ഒരു ആനന്ദത്തോടെ ദേഷ്യത്തോടെ തലയുയർത്തിക്കൊണ്ട് അയാൾ ആ ജേഴ്സി വീണ്ടും വീണ്ടും ചുഴറ്റിക്കറങ്ങി.
ആ കാഴ്ചയോളം ആവേശകരമായ ഒന്നും ഒരു ജയത്തിനൊടുവിലും ഇന്ത്യൻ ആരാധകർ കണ്ടിട്ടുണ്ടാകും. തോൽക്കാൻ ഇഷ്ടമില്ലാത്ത, തോൽക്കാൻ മനസ്സില്ലാത്ത, തോൽവിയെ മരണം പോലെ കണ്ട് പോരാടുന്ന ആ പോരാളിയുടെ മധുര പ്രതികാരത്തിൻ്റെ കഥയാണ് അന്ന് ലോർഡ്സിൽ കുറിക്കപ്പെട്ടത്.